ആയുഷി ആയുർവേദയുടെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് സർവ്വസാധാരണമായി കാണുന്ന എള്ളുണ്ടയാണ്. എള്ളുണ്ടയ്ക്ക് എന്താണ് ഇത്ര പ്രത്യേകത എന്നല്ലേ? വളരെയധികം ആരോഗ്യ പ്രാധാന്യമുള്ള ഒരു പലഹാരമാണ് എള്ളുണ്ട. ആരോഗ്യത്തിന് ഇത്രയും ഉപയുക്തമായിട്ടുള്ള പലഹാരങ്ങൾ വളരെ കുറവാണ്. ആയുർവേദത്തിൽ എള്ളിൻ്റെ ഉപയോഗം പ്രത്യേകം പരാമർശിക്കുന്നുമുണ്ട്. നമ്മുടെ സന്ധികൾക്കും എല്ലുകൾക്കും ഉറപ്പും ബലവും തരുന്നതിന് എള്ള് കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ മുടിയുടെ ആരോഗ്യത്തിനും അകാല നര തടയുന്നതിനും എള്ളിൻ്റെ ഉപയോഗം കൊണ്ട് സാധ്യമാകുന്നു. തൊലിയുടെ സ്വതസിദ്ധമായ തിളക്കവും സ്നിഗ്ധതയും നിലനിർത്തുവാൻ എള്ളിൻ്റെ ഉപയോഗം എപ്പോഴും സഹായിക്കുന്നതാണ്. സ്ത്രീകൾക്കുണ്ടാകുന്ന ആർത്തവ സംബന്ധമായ അസുഖങ്ങളിൽ എള്ള് ഒരൗഷധമായി തന്നെ ഉപയോഗിച്ചു വരുന്നു. ഒട്ടുമിക്ക വാതരോഗങ്ങളിലും ചികിത്സയ്ക്കായി എള്ളെണ്ണ ഒഴിച്ചുകൂടാത്ത ഒന്നാണ്. ഇങ്ങനെയുള്ള നിരവധി രോഗങ്ങളെ ചെറുക്കുന്നതിനും രോഗത്തെ ചികിത്സിച്ചു മാറ്റുന്നതിനും എള്ളിൻ്റെ ഉപയോഗം പണ്ടുകാലം മുതലേ നിലവിലുള്ളതാണ്. അതിൻ്റെ ഏറ്റവും ലഘൂകരിച്ചിട്ടുള്ള ഒരു രൂപമാണ് എള്ളുണ്ട. ഇന്ന് നമുക്ക് മാർക്കറ്റിൽ വാങ്ങാൻ കിട്ടുന്ന എള്ളുണ്ട പലപ്പോഴും അതിൻ്റെ ശരിയായ ഗുണം തന്നുകൊള്ളണമെന്നില്ല. കുറച്ചൊക്കെ കിട്ടുന്നുണ്ടാകും, എന്നാലും അതിൻ്റെ നിർമ്മാണത്തിലുള്ള വ്യത്യാസം കൊണ്ട് അതിൻ്റെ ഗുണം വേണ്ടത്ര നമുക്ക് ലഭിക്കുന്നില്ല. കാരണം നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ എള്ളുണ്ട ഉണ്ടാക്കിയിരുന്നത് ഉരലിൽ ഇടിച്ച് ചേർത്താണ്. ഇന്നിപ്പോൾ ഉരലിൻ്റെ ഉപയോഗമില്ല. അതുകൊണ്ട് തന്നെ എള്ളുണ്ട ഉണ്ടാക്കുന്നത് പലപ്പോഴും നടക്കുന്നില്ല. കുറേ പേർക്ക് അറിയില്ല. ഇങ്ങനെയൊക്കെയാണ്. ഇന്നിപ്പോൾ ഇവിടെ കാണിക്കുന്നത് ഇത് വളരെ എളുപ്പത്തിൽ ഇന്നിപ്പോൾ എല്ലായിടത്തുമുള്ള ഒരു ഉപകരണം നമ്മുടെ ഗ്രൈൻഡർ അല്ലെങ്കിൽ മിക്സിയാണ്. ഇത് ഉപയോഗിച്ചുള്ള നിർമ്മാണ രീതിയാണ് ഇന്നിവിടെ കാണിക്കുന്നത്. ഈ എള്ളും ശർക്കരയും തമ്മിൽ നന്നായി അരഞ്ഞോ ഇടിച്ചോ ചേർത്തില്ല എങ്കിൽ ഇതിൻ്റെ ഗുണം നമുക്ക് വേണ്ട രീതിയിൽ കിട്ടില്ല. അതുപോലെ തന്നെ ചുക്ക് ഇതിൽ നിർബന്ധമായും ചേർത്തിരിക്കണം. ചുക്കില്ലെങ്കിലും ഇതിൻ്റെ ഗുണം നമുക്ക് കിട്ടുന്നതല്ല. ചുക്കും ശർക്കരയും എള്ളും നിശ്ചിത അളവിൽ ഇടിച്ചു ചേർത്ത് ഉപയോഗിക്കുന്നത് വയറ്റിൽ ഉണ്ടാകുന്ന വായുവിൻ്റെ പ്രയാസങ്ങൾക്ക് വളരെയധികം ഗുണം ചെയ്യുന്ന ഒന്നാണ്. മറ്റു ചേരുവകളൊന്നും തന്നെ, പ്രത്യേകിച്ച് കപ്പലണ്ടി, കശുവണ്ടി മുതലായ സാധനങ്ങളൊന്നും തന്നെ ഇതിൽ ചേർക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം എള്ള് സ്വതവേ തന്നെ ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്, ഗുരുത്വം കൂടുതലുള്ള ഒന്നാണ്. അതുപോലെ തന്നെയാണ് മറ്റ് പരിപ്പ് വർഗ്ഗങ്ങൾ, ഈ കപ്പലണ്ടി, കശുവണ്ടി എല്ലാം ദഹിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണ്. അപ്പോൾ കൂടുതൽ അത്തരത്തിലുള്ള ചേരുവകൾ ചേർക്കുന്നത് വഴി ദഹനം ബുദ്ധിമുട്ടായി മാറാൻ സാധ്യതയുണ്ട്. ജലാംശം തീരെ ഇല്ലാത്തതിനാൽ വളരെ നാൾ കേടുകൂടാതെ എടുത്തു വച്ച് ഉപയോഗിക്കാവുന്ന ഒന്നാണ് എള്ളുണ്ട. പ്രമേഹ രോഗികൾ ഇതിൻ്റെ ഉപയോഗം ഒഴിവാക്കുന്നതാണ് നല്ലത്. വളരുന്ന കുട്ടികൾക്ക് ഏറ്റവും ഉപയുക്തമായ ഒരു പലഹാരമാണ് എള്ളുണ്ട. അവരുടെ എല്ലുകൾക്കും സന്ധികൾക്കും എല്ലാം വളരെ ഉറപ്പും ബലവും കിട്ടുന്നതിന് എള്ളുണ്ടയുടെ ഉപയോഗം അവരെ സഹായിക്കും. പല രോഗികളോടും എള്ളുണ്ടയുടെ ഉപയോഗം പറയുമ്പോൾ അത് വീട്ടിലുണ്ടാക്കുവാൻ ബുദ്ധിമുട്ടല്ലേ എന്നും മറ്റും പറയാറുണ്ട്. ഈ ഇടിക്കലും പൊടിക്കലുമെല്ലാം ആലോചിച്ചിട്ടാണ് പലരും ഇങ്ങനെ പറയുന്നത്. എന്നാൽ ഈ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുക. അത് വളരെ എളുപ്പമാണ്. നിങ്ങൾ വിചാരിക്കുന്ന ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഉണ്ടാക്കിയെടുത്താൽ നിരവധി നാൾ ഇത് കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും ഇത് വീട്ടിൽ ചെയ്ത് കുട്ടികൾക്കും മറ്റും ഇത് നിത്യം ഉപയോഗിക്കാനായിട്ട് നൽകുക. എല്ലാവർക്കും ആരോഗ്യകരമായൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.